കവിത പിറന്നാൾ. രചന എം സജീന്ദ്രൻ. ഉണ്ണിക്കുള്ളതുപോലെ പിറന്നാൾ നമ്മുടെ നാടിനുമുണ്ടത്രേ. ഉണ്ണിക്കുള്ളതുപോലെ പിറന്നാൾ നമ്മുടെ നാടിനുമുണ്ടത്രേ. ആഗസ്റ്റിൽ 15-ാം തീയതി ഇന്ത്യ ജനിച്ചതു നേരാണോ? ആഗസ്റ്റിൽ 15-ാം തീയതി ഇന്ത്യ ജനിച്ചതു നേരാണോ? നാടു പിറക്കുവതെങ്ങനെയമ്മേ, നാടിനുമുണ്ടോ പെറ്റമ്മ? നാടു പിറക്കുവതെങ്ങനെയമ്മേ, നാടിനുമുണ്ടോ പെറ്റമ്മ? നാടു പിറക്കുക എന്നാലുണ്ണി നമുക്കു നമ്മുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടുകയെന്നല്ലോ. നാടു പിറക്കുക എന്നാലുണ്ണി നമുക്കു നമ്മുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടുകയെന്നല്ലോ. നമ്മൾ ഉണരുകയെന്നല്ലോ, നമ്മൾ ഉണരുകയെന്നല്ലോ. അമ്മ പറഞ്ഞു കൊടുത്തു കുട്ടന് സ്വാതന്ത്ര്യത്തിൻ സമരകഥ. അമ്മ പറഞ്ഞു കൊടുത്തു കുട്ടന് സ്വാതന്ത്ര്യത്തിൻ സമരകഥ. ഗാന്ധിജി എന്നൊരു മുതുമുത്തച്ഛൻ മുന്നിൽ നടന്നു നയിച്ച കഥ. ഗാന്ധിജി എന്നൊരു മുതുമുത്തച്ഛൻ മുന്നിൽ നടന്നു നയിച്ച കഥ.